ഹേയ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ പോക്കിമെലോ എസ് ജെ. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റ് എപ്പിസോഡ് നമ്പർ 3 ആണ് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. ഇപ്പം തന്നെ പോയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ നിന്ന് ഞെക്കുക ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം വീഡിയോ ലൈക്ക് ചെയ്യുക, ഇല്ല തീർച്ചയായും നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഷെയർ ചെയ്തിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്നാൽ ഇനിയും നല്ല വീഡിയോസ് ഞങ്ങൾക്ക് യൂട്യൂബിൽ ഇടാൻ കഴിയും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നമ്മൾക്ക് നിങ്ങൾ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടില്ലെങ്കിൽ ആ എപ്പിസോഡ് കാണുക ഗൈസ്. ഇപ്പോൾ മൈൻക്രാഫ്റ്റ് സീരീസ് ചെയ്യുന്നത് ഇങ്ങനെ എപ്പിസോഡ് കണ്ടിന്യൂസ് ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ചെയ്യാൻ നമ്മുടെ ഈ വീട് കുറച്ചുകൂടി ഒരു ബ്യൂട്ടിഫുൾ ആക്കാൻ പോവുകയാണ് ഗൈസ്. കുറച്ചുകൂടി ഭംഗിയുള്ളതാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിന് നമുക്ക് കുറേ വുഡ് വേണ്ട വരും. അപ്പോൾ നമുക്ക് വുഡ് എടുക്കാൻ പോവാം ഗൈസ്. അപ്പോൾ അതിന് നമുക്കൊരു അയൺ ഹാച്ചറ്റ് എടുക്കാം. അപ്പോൾ ഗൈസ് എനിക്ക് കുറേ ഗോൾഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതേ ഗൈസ് നമുക്ക് കാണാം, 34 ഗോൾഡ് ഉണ്ട് എൻ്റെ അടുത്ത് ഇപ്പോൾ. അപ്പോൾ നമുക്ക് നമ്മുടെ അയൺ ഹാച്ചറ്റ് എടുത്തിട്ട് അപ്പോൾ ഗൈസ് അയൺ ഹാച്ചറ്റ് എൻ്റെ അടുത്ത് ഇപ്പം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അയൺ ഹാച്ചറ്റ് നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് കുറേ വുഡ് ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ നമുക്ക് വുഡ് കട്ട് ചെയ്യണം. അതിന് നമ്മൾ ഓക്ക് ട്രീൻ്റെ വുഡ്സാണ് എടുക്കുന്നത്. അപ്പോൾ ഓക്ക് ട്രീ കണ്ടുപിടിക്കണം. അപ്പോൾ ഗൈസ് ഇവിടെ നമ്മുടെ ഒരു ചെറിയ കൗഫാം ഉണ്ട്. അത് ആദ്യം ഉള്ളതാണ് ഗൈസ്. അപ്പോൾ നമുക്കിതേ ദേ ഇവിടെ ഒരു ഓക്ക് ട്രീ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് അതിനെ കട്ട് ചെയ്യാം. ഇങ്ങനത്തെ മുകളിലോട്ട് നോക്കാം ഗൈസ്. എന്നിട്ട് ഇതേ ഇങ്ങനെ കട്ട് ചെയ്യാം. നമുക്കപ്പോൾ കുറേ ഇപ്പോൾ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ 5 പീസസ് ആണ് ഗൈസ് കിട്ടിയത് നമുക്ക് ഓക്ക് ട്രീ ഉണ്ടത്. അപ്പോൾ അതെ ഇവിടെ മറ്റൊരു ഓക്ക് ട്രീ ഗൈസ്. അതെ നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം ഗൈസ്. കുറേ ഓക്ക് ട്രീൻ്റെ പീസസ് വേണ്ട വരും ഗൈസ്. എന്നാലേ നമുക്ക് കുറച്ച് നല്ല വീട് ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പം ഇവിടെ കുറേ ഓക്ക് ട്രീ ഉണ്ട്. പിന്നെ ബെർച്ച് വുഡും ഉണ്ട് നമുക്ക് കുറേ. അതെ സ്റ്റേ കുറേ ഹോഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഒരു ഹോഴ്സിനൊക്കെ നമുക്ക് ടാം ചെയ്യാം. എന്നുവെച്ചാൽ ഒരു ഹോഴ്സിനെ നമുക്ക് സാഡിലൊക്കെ വെച്ച് ഹോഴ്സിൻ്റെ മേലെ ഓടുന്ന നമ്മൾ നമുക്കൊരു ഹോഴ്സിനെ കിട്ടും. ആ ഹോഴ്സിനെ കിട്ടുന്ന ഒരു വീഡിയോ ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയും കുറേ വുഡ് വേണ്ട വരും ഗൈസ്. അപ്പോൾ ഇത് കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കുറച്ച് പോസ് ചെയ്യാം ഗൈസ്. 1 hour later ഗൈസ്, അപ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്കിപ്പോൾ വുഡ്സൊക്കെ കിട്ടി. ഇപ്പോൾ അതേ കുറേ വുഡ് ഉണ്ട്. അപ്പോൾ വുഡ്സൊക്കെ കിട്ടി. അപ്പോൾ രാത്രി പക്ഷേ നമുക്ക് ഉറങ്ങാനാവുന്നില്ല. ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്തോ ഉറങ്ങാൻ പറ്റി. ഞാനിപ്പോൾ ഉറങ്ങാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് എന്തോ ഉറങ്ങാൻ കഴിഞ്ഞില്ല മേ. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിൽ ഈ വീടിൻ്റെ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു നമ്മുടെ ചിക്കൻ ഫാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫാമിൻ്റെ അടുത്തൊരു ക്രീപ്പർ വന്ന് പൊട്ടിത്തെറിച്ചതാണ് ഗൈസ്. നമ്മുടെ എല്ലാ ചിക്കനും മരിച്ചു പോയി ഗൈസ്. എല്ലാ ചിക്കനും മരിച്ചുണ്ട്. എനിക്കൊന്നും മനസ്സിലാ നമ്മുടെ എല്ലാ നമ്മുടെ എല്ലാ ചിക്കനും മരിച്ചു പോയി. നമ്മുടെ ഒരു നല്ലൊരു ഫാം ആയിരുന്നു നമ്മുടെ ഈ ചിക്കൻ ഫാം. അത് മൊത്തത്തിൽ നശിച്ചു പോയി ഗൈസ്. എല്ലാ ചിക്കൻസും മരിച്ചു പോയി ഗൈസ്. ഒന്ന് മാത്രം ബാക്കി ഉണ്ടായിരുന്നത് അവിടുന്ന് ഓടി കളിക്കുന്നുണ്ട്. ഇപ്പം എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഈ ഫാം റീബിൽഡ് ചെയ്തിട്ട് ഒരു ആ ചിക്കൻ എങ്ങനെയെങ്കിലും ഇതിൻ്റെ അകത്തേക്ക് കയറ്റണം ഗൈസ്. അതിന് പെട്ടെന്ന് തന്നെ ഈ ഡേർട്ട് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിട്ട് നമ്മളെ കയ്യിലുള്ള ഫെൻസസ് വേഗം വെക്കാം. ഗൈസ് നമ്മൾ വേഗത്തിൽ തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ എല്ലാ ചിക്കൻസും പോകും. നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ ഫെൻസും കുറവാണ്.
സാരില്ല ഗൈസ്, അപ്പം നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് ഇപ്പോൾ ചിക്കൻസിൻ്റെ ആവശ്യമില്ല, നമുക്ക് പിന്നീട് ഒരു വീണ്ടും ഒരു ചിക്കൻ ഫാം ഉണ്ടാക്കാം. അപ്പം നമ്മളിപ്പോൾ നമുക്ക് നമ്മുടെ സംഭവം ചെയ്യാം, നമ്മൾ വീട് നല്ലൊരു ബ്യൂട്ടിഫുൾ ആക്കാനാണ് ഇത്രയും വുഡ്സൊക്കെ എടുത്തത്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു സ്റ്റാക്ക് വുഡും ഒരു സ്റ്റാക്കിനകത്ത് 64 പീസസ് ഓഫ് വുഡാണ്. അപ്പോൾ ഒരു 52 പീസസ് ഓഫ് വുഡും ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വുഡ് പ്ലാങ്സിലേക്ക് മാറ്റുമ്പോൾ അതിൽ ഡബിൾ വുഡ് നമുക്ക് കിട്ടും ഗൈസ്. അപ്പോൾ നമുക്കത് പ്ലാങ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാണ് ഓക്ക് ലോഗ് എന്നാണ് ഇതിപ്പോൾ ഇതിൻ്റെ, ഇതിപ്പോൾ നമ്മൾ ഓക്ക് വുഡ് പ്ലാങ്സ് ആക്കുകയാണ് ഗൈസ്. അപ്പോൾ നോക്കാം എത്ര വുഡാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നത്. നോക്കൂ, ഇതിനെ കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വീട് ഒരു ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വീടിൻ്റെ മുകളിൽ. അപ്പോൾ കുറേ വുഡ് കിട്ടി ഗൈസ്, നിങ്ങൾക്ക് കാണാം. ഇനി അടുത്ത സ്റ്റാക്കും എടുക്കാം, എന്നിട്ട് അതിൻ്റെ വുഡ് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ കുറേ ഉണ്ട് ഗൈസ് വുഡ്. അപ്പോൾ നമ്മളത് വുഡ് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ഗൈസ് നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെന്നിട്ട് അതെ ഇപ്പോൾ നമുക്ക് തൽക്കാലം ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെയർകേസ് പോലെ ഉണ്ടാക്കാം ഗൈസ്. എന്നിട്ട് ഇതിന് മുകളിൽ കയറാം. അപ്പോൾ ഇതൊന്ന് പൊട്ടിക്കാം ഗൈസ്, ഇത് നമ്മൾ ആദ്യം വെച്ചതായിരുന്നു ഇവിടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് കളയാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു വാൾ ഓഫ് ഫെയിം എന്ന് പറഞ്ഞ സംഭവം തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ എനിക്കിഷ്ടമായ കമൻറ്റോ ഇല്ലെങ്കിൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കമൻറ്റോ ഉണ്ടെങ്കിൽ അത് ഞാൻ എടുത്തിട്ട് ഈ മൈൻക്രാഫ്റ്റ് ഒരു വാൾ ഓഫ് ഫെയിം ഉണ്ടാക്കും, അതിൽ പോസ്റ്റ് ചെയ്യും ഗൈസ്. ഇനി നമുക്ക് വീട് ഇനി നമുക്ക് ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ ഉണ്ടാക്കാതെ അതുപോലെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് ഉണ്ടാക്കി വെക്കണം ഗൈസ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. ആദ്യം രണ്ട് സൈഡിലും ഇങ്ങനെ ഉണ്ടാക്കി വെക്കണം. ഇനി അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ഉണ്ടാക്കി വെക്കണം ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കോബിൾ സ്റ്റോൺ ഇവിടെ വെക്കാം, എന്നിട്ട് ഒരു വുഡ് പ്ലാങ്കും വെക്കാം, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യണം ഗൈസ്. ഒരു കബിൾ സ്റ്റോൺ ഇവിടെ വെക്കാം, എന്നിട്ട് ഒരു വുഡ് ഇങ്ങനെയും വെക്കാം, എന്നിട്ട് ഇത് പൊട്ടിച്ച് കളഞ്ഞാൽ മതി ഗൈസ്. ഇപ്പുറത്തെ സൈഡിൽ ഒരു വുഡ് വെക്കണം, അത് അവിടെയും കൂടി ഒരു വുഡ് വെക്കാം. എന്നിട്ട് നമുക്കിത് ഇവിടെ മൊത്തം ആ വുഡ് വെക്കാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് തിരിച്ചൊന്ന് അങ്ങോട്ട് ഇവിടേക്ക് ചെല്ലാം. ഇനി ചെയ്യേണ്ടത് അതേപോലെ തന്നെ ഇവിടെ ഒരു കോബിൾ സ്റ്റോൺ വെക്കാം ഗൈസ്, എന്നിട്ട് അതിൻ്റെ മേലെ കയറിയിട്ട് വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്യാം. ഇപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ ആയി വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ ചെയ്യുക ഗൈസ്. ഗൈസ് ഞാൻ താഴെ വീണ് പോയതാണ്, കുഴപ്പമില്ല, നമുക്ക് മുകളിൽ കയറാം. ഇങ്ങനെ താഴെ വീണ് പോകുന്നതുകൊണ്ടാണ് ഞാൻ അവിടെ മുമ്പിൽ ഒരു സ്റ്റെയർകേസ് പോലെ ഉണ്ടാക്കി വെച്ചത് ഗൈസ്. ഗൈസ് നമുക്കിനി മുകളിൽ കയറാം. ഇനി ഈ കബിൾ സ്റ്റോൺ ഒക്കെ പൊട്ടിച്ച് കളയാം ഗൈസ്.
അപ്പം നമ്മൾ ആ കോബിൾ സ്റ്റോൺ വെക്കുന്ന ചെറിയൊരു സപ്പോർട്ടിനാണ്, എന്നാൽ പിന്നെ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാം അതിനാണ് നമ്മൾ ആ കോബിൾ സ്റ്റോൺ അവിടെ വെക്കുന്നത് ഗൈസ്. ഇനി അതേപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടി ഹൈറ്റിൽ കോബിൾ സ്റ്റോൺ വെച്ചിട്ട് ഒന്നുകൂടി ഉണ്ടാക്കാം ഗൈസ്. അപ്പോൾ ഇതിൻ്റെ മേലെ കയറി വെച്ച് ഇങ്ങനെ ജമ്പ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. ഇനി അവിടുന്ന് വുഡ് ഇങ്ങനെ വെച്ച് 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 വരാം ഗൈസ്. ഞാൻ വീണ്ടും പറയണം, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങൾ നല്ലോണം സപ്പോർട്ട് ചെയ്താലേ ഞങ്ങൾക്ക് നല്ല നല്ല വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയുള്ളൂ ഗൈസ്. അതുകൊണ്ടാണ് അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസും ഞങ്ങൾ അപ്ലോഡ് ചെയ്യും ഗൈസ്. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി ഏത് ഗെയിമിൻ്റെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ആ ഗെയിമിൻ്റെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും ഗൈസ്. അപ്പോൾ നമ്മൾക്ക് ഈ ട്രയാങ്കിൾ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാം ഗൈസ്. നമ്മളിപ്പോൾ ഈ റൂഫ് ശരിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആ റൂഫ് ഉണ്ടാക്കിയതിൻ്റെ അകത്താണ് ഉള്ളത് ഗൈസ്. അപ്പോൾ ഈ പുറത്തുള്ള ആ സ്റ്റെയർ കേസിന് പകരം ഞാൻ ഇവിടെ ലാഡർ ഉണ്ടാക്കി വെച്ചു ഗൈസ്. അപ്പോൾ വീട്ടിൻ്റെ അകത്ത് തന്നെ നമുക്ക് മുകളിലോട്ടും കയറാം. അപ്പോൾ നമുക്ക് പുറത്ത് പോയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് എനിക്ക് നോക്കാം ഗൈസ്. ഗൈസ് നമുക്ക് നല്ല ഭംഗിയുണ്ട് ഗൈസ്, നല്ല രസമുണ്ട് ഇപ്പോൾ വീട് കാണാൻ. ഇപ്പോഴാണ് ഒരു വീട് പോലെ ആയത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് ഒരു ബാൽക്കണി ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിന് നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഗൈസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ സ്ലാബുകളിടും. ഈ ഇതേപോലെയുള്ള സ്ലാബുകൾ ഇവിടുന്ന് ഇടും ഗൈസ്. എന്നിട്ട് താഴേക്ക് ഫെൻസ് മാതിരിയുള്ള ആ സംഭവം വെച്ചിട്ട് ഒരു ബാൽക്കണി പോലെ ഉണ്ടാക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ടെങ്കിൽ വീട് കാണാൻ. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റുക നോക്കാം. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഫെൻസ് കട്ട് ചെയ്യണം ഗൈസ്. അതിനിപ്പോൾ കുറച്ച് സ്റ്റിക്സ് കുറേ വേണം. എന്നിട്ട് നമ്മൾ ഐറ്റംസിൽ പോയി നോക്കിയാൽ നമുക്ക് ഫെൻസ് ഉണ്ടാവും. അപ്പോൾ കുറേ ഫെൻസ് വേണ്ട വരും തോന്നുന്നു. ഇപ്പോൾ തൽക്കാലം ഇത്ര എടുക്കാം. ഇപ്പോൾ നമ്മളടുത്തൊരു 12 ഫെൻസ് ഉണ്ട്. ഇപ്പോൾ തൽക്കാലം അത് മതി. ഇപ്പോൾ നമുക്കൊന്ന് ഉറങ്ങിയിട്ട് നാളെ ചെയ്യാം നമ്മൾ ഈ സംഭവം. വരേണ്ടതെന്ന് നമ്മളൊന്ന് കണ്ടുപിടിക്കണം. അത് മാത്രം ഒന്ന് കണ്ടുപിടിക്കണം ഗൈസ്. അപ്പോൾ നമുക്കൊന്ന് റൂഫിൽ പോകാം. ഇപ്പോൾ നമ്മൾ മുകളിലെത്തി. ഇനി നമുക്കിത് ഈ ഭാഗത്ത് കൂടി ഇതിലൂടെ നമുക്ക് പുറത്തേക്കൊരു ബാൽക്കണി ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെയാണ് വീടിൻ്റെ അകത്തു നിന്നുള്ള ബാൽക്കണീൻ്റെ എൻട്രൻസ് ഇവിടെ നിന്നാണ് ഗൈസ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളടുത്ത് കുറച്ച് ഈ സ്ലാബ്സ് ഉണ്ട്. ഇത് ഇവിടെ വേണ്ടെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. എന്നിട്ട് ഇവിടെ വരുമ്പോൾ ഈ സ്ലാബ് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യാം. എന്നിട്ട് ഇത് ഇങ്ങോട്ടേക്ക് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാം. ഒരു അങ്ങോട്ടേക്കും പോട്ടെ, ഒന്ന് അങ്ങോട്ടും പോട്ടെ. അപ്പോൾ അത്ര വലിയൊരു ബാൽക്കണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമ്മുടെ അടുത്തുള്ള ആ ഫെൻസ് കൊണ്ടുവന്നിട്ട് അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളൊരു ഷീറ്റ് പോലെ ഉണ്ടാക്കി വെക്കണം ഗൈസ്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കയറി നിന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഉണ്ടാക്കി വെച്ച റൂഫിൻ്റെ ഭംഗിയും പോകില്ല ഗൈസ്. അപ്പോൾ ഇവിടുന്ന് അതേപോലെ ഉണ്ടാക്കാം. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ചെയ്തിട്ട് ഈ റൂഫിനൊന്ന് കവർ ചെയ്ത് വെക്കാം. അപ്പോൾ റൂഫിനെ കവർ ചെയ്യുന്ന പോലെ ഉണ്ട് ഗൈസ്. ഇപ്പോൾ ഇനി
ഇവിടെ ഒന്നുകൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഫെൻസ് ഇതിനെ ഇപ്പോൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാണ് കഴിച്ച് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതേപോലെ നമുക്ക് അപ്പുറത്തെ ഭാഗത്തൊന്നാക്കി വെക്കാം. ഇപ്പോൾ ഈ ഫെൻസിൻ്റെ സപ്പോർട്ടിൽ ഇത് നിൽക്കുന്ന പോലെയാണ് കൈസ് ഉള്ളത്. ഇനി ഇവിടെ ഒരു കബിൾ സ്റ്റോൺ വെക്കുക കൈസ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ പോയി വീഴില്ല. അതേപോലെ ഇവിടെ ഒരു കബിൾ സ്റ്റോൺ വെക്കുക. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോയി വീഴില്ല. ഇനി ഇവിടെ ഫുള്ള് ഫെൻസ് വെക്കണം കൈസ്. ഇവിടെ ഫുള്ള് ഫെൻസ് വെച്ച് ഇനി താഴെ പോയിട്ടാണ് ചെയ്യേണ്ടത്. താഴേന്ന് നമുക്ക് അതിനൊരു സപ്പോർട്ടുള്ള പോലെ ഫെൻസ് വെക്കണം ഗൈസ്. അപ്പോൾ ഇങ്ങനെ വെക്കണം. ചെറിയ അവിടെയൊക്കെ വെച്ചത് ഇവിടെ ഇങ്ങനെ വെക്കണം ഗൈസ്. അപ്പോൾ കുറച്ചുകൂടി ഫെൻസിൻ്റെ ആവശ്യമുണ്ട്. നാളെ അപ്പുറത്തെ സൈഡിൽ കൂടി ഒന്ന് വെക്കാൻ കഴിയുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ഫെൻസ് ഉണ്ടാക്കാം. ഒരു നാലെണ്ണം മതി ഗൈസ്. ഇപ്പോൾ എത്ര ആറെണ്ണം മതി. ഇനി ഈ ഫെൻസ് അപ്പുറത്തെ സൈഡിൽ ഒന്ന് വെക്കാം. ഇപ്പം കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇനി ഈ കോബിൾ സ്റ്റോൺ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ബോർഡർ പോലെ ആക്കി വെക്കാം. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡർ പോലെ ആക്കി വെക്കാം. അപ്പം നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമുക്ക് കാണാം, നമുക്കിപ്പോൾ ഒരു ടെറസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീടിന് ഒരു റൂഫൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഗൈസ് ഇനി കാണാൻ. ഇനി എന്താ ചെയ്യാന്ന് വെച്ചാൽ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം ഗൈസ്. അപ്പോൾ ഈ വീടിൻ്റെ ചുറ്റും നമ്മളൊരു ഫെൻസ് ഇട്ടിട്ടൊരു ഗാർഡനൊക്കെ ഉണ്ടാക്കും ഗൈസ്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം ഗൈസ്. അപ്പോൾ നമുക്ക് ഒരു സംഭവം കൂടി കാണിച്ചത്, ഞാൻ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം കളിച്ചപ്പോൾ ഉണ്ടാക്കിയത് ഒരു കബിൾ സ്റ്റോൺ ജനറേറ്ററാണ്. അപ്പോൾ നമ്മൾ മൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെ ഞെക്കി കൊടുത്താൽ മതി. പിക്കാക്സ് ഇങ്ങനെ കബിൾ സ്റ്റോൺ താനേ ഉണ്ടാക്കി കൊണ്ടുവെക്കും. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇപ്പുറത്ത് വെള്ളമുണ്ട്, അപ്പുറത്തെ സൈഡിൽ ലാവിയുണ്ട്. ഇപ്പോൾ ലാവിയും വെള്ളമാകുമ്പോൾ കല്ലാവുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഫാസ്റ്റ് ആവും. ഇത് എങ്ങനെ ഫാസ്റ്റ് ആവും ഗൈസ് ഉണ്ടോ? ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ലോണം ഫാസ്റ്റ് ആവും. അപ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ ഞെക്കി പിടിച്ചാൽ മാത്രം മതിയുണ്ട്. ഇപ്പോൾ ഫാസ്റ്റ് ആയ പോലെ ഫാസ്റ്റ് ആവും. അപ്പോൾ ചിലപ്പോൾ അത് ഭയങ്കര സ്ലോ ആയിരിക്കും, ചിലപ്പോൾ ഭയങ്കര ഫാസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഫാസ്റ്റായി കിട്ടിയാൽ പിന്നെ ഫുൾ ഫാസ്റ്റ് ആയിരിക്കും ഗൈസ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ലാവയിലേക്ക് വീഴാതെ ശ്രദ്ധിക്കണം ഗൈസ്. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഒരു കബിൾ സ്റ്റോൺ ജനറേറ്റർ. അപ്പോൾ നമുക്കിങ്ങനെ കബിൾ സ്റ്റോണിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, അൾട്ടിമേറ്റായിട്ട് കബിൾ സ്റ്റോൺ കിട്ടിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു സംഭവം കൂടി കാണിച്ചുതരാം. ഇന്നത്തെ വീഡിയോ നിർത്തുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ചെറിയൊരു വെടിക്കെട്ടാവാം ഗൈസ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ഫയർ വർക്സ് ഉണ്ട്, അതെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പൊട്ടിച്ച് കാണിച്ചു തരാം. ചെറിയൊരു വെടിക്കെട്ട്, മൈൻക്രാഫ്റ്റിലെ ഫയർ വർക്സ് ആണ്, വലിയ രസമൊന്നുമില്ല കാണാൻ. പക്ഷെ നമുക്ക് ഇവിടെ വെച്ച് പൊട്ടിക്കാം. അപ്പോൾ ഗൈസ് എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം ഗൈസ്. അപ്പോൾ ഒരു വെടിക്കെട്ടാവട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. സൈനിങ് ഓഫ്, ബൈ ഗൈസ്.